ഹലോ, എല്ലാവർക്കും നമ്മളെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ വന്നിരിക്കുന്ന ഒരു അടിപൊളി സാധനമായിട്ടാണ്. ഇത് നമ്മൾക്ക് കുട്ടികൾക്ക് ഗിഫ്റ്റായിട്ട് ബർത്ത്ഡേക്ക് കൊടുക്കാം. ഇത് വെച്ച് കളിക്കാൻ നല്ല രസമാണ് കേട്ടോ. എല്ലാവരും ഇത് വാങ്ങിക്കുക. ഏറ്റവും ഫേവറേറ്റ് ആണ്. എങ്ങനെയുണ്ട് നമ്മളുടെ മാജിക് സാൻഡ്? എല്ലാവരും വാങ്ങിക്കട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ നമ്മളുടെ മാജിക് സാൻഡ്? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്കും സബ്സ്ക്രൈബും ഷെയറും ചെയ്യണേ. ബൈ ബൈ, താങ്ക് യു.